എന്റെ പേര് അപർണ ആയിജോയ്. തിരുവനന്തപുരം വൈദിക ജില്ലയിലെ കല്ലയം തിരുഹൃദയ ദേവാലയത്തിലെ അംഗവും എം സി വൈയും തിരുവനന്തപുരം വൈദിക ജില്ലയുടെ പ്രസിഡന്റുമാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതെന്താ നിങ്ങളെല്ലാവരും വിഷമിച്ചാണോ ഈശോയ്ക്ക് സ്തുതി പറയുന്നത്? ഒരിക്കൽ കൂടി സന്തോഷത്തോടെ നല്ല ചിരിയുള്ള മുഖത്തോടുകൂടി ഈശോയ്ക്കൊന്ന് സ്തുതി പറഞ്ഞേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്നാ നമുക്ക് പഠിച്ചു തുടങ്ങിയാലോ? എൽ കെ ജിയിൽ നിന്നും യു കെ ജിയിലേക്ക് നിങ്ങൾ എല്ലാവരും ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നു. സമയം കളയാതെ നമുക്ക് ഒന്നാമത്തെ പാഠം പഠിച്ചാലോ? ആ, നിങ്ങൾ എല്ലാവരും ഒരു കാര്യം മറന്നു. കഴിഞ്ഞ വർഷം ടീച്ചർ നിങ്ങളെ എല്ലാവരെയും ഒന്നിച്ച് ചേർത്ത് ഒരു കാര്യം ചെയ്തിട്ടാണ് പഠിക്കാൻ തുടങ്ങുന്നത്. നിങ്ങൾ എല്ലാവരും മറന്നുപോയോ? നമ്മൾ ഒന്നിച്ച് ചേർന്ന് കൈകൂപ്പി കണ്ണുകൾ അടച്ച് ഈശോയോട് പ്രാർത്ഥിച്ചിട്ടാണ് ക്ലാസുകൾ തുടങ്ങിയിരുന്നത്. എന്നാൽ നമുക്ക് പ്രാർത്ഥനയോടെ ക്ലാസുകൾ ആരംഭിച്ചാലോ? അപ്പൊ എല്ലാവരും കൈകൾ കൂപ്പിക്കേ. കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ആരെങ്കിലും കണ്ണു തുറക്കുന്നുണ്ടോ എന്ന് ടീച്ചർ ശ്രദ്ധിക്കും. ഓക്കെ, നമുക്ക് ഈശോയോട് പ്രാർത്ഥിച്ച് നമ്മുടെ ക്ലാസുകൾ ആരംഭിക്കാം. സർവശക്തനായ ദൈവമേ, ഇന്നേ ദിവസം ദാനമായി അങ്ങ് നൽകിയതിന് അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്ന് പഠിക്കാൻ പോകുന്ന കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. പഠിക്കുവാനുള്ള ജ്ഞാനവും ബുദ്ധിയും അറിവും നീ ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ, ഞങ്ങളുടെ മാതാപിതാക്കളെ നീ അനുഗ്രഹിക്കണമേ. ഏവരെയും ഒരിക്കൽ കൂടി അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് എന്റെ പ്രാർത്ഥന നിർത്തുന്നു. ആമേൻ. എന്നാ നമുക്ക് തുടങ്ങിയാലോ? നമ്മുടെ യു കെ ജിയിലെ ഒന്നാമത്തെ പാഠമാണ് സൃഷ്ടി. എല്ലാവരും ഒന്ന് ഓർക്കെ പറഞ്ഞേ. പാഠം ഒന്ന്, സൃഷ്ടി. അപ്പൊ ടീച്ചർ ഒരു കഥ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. കഥ കേൾക്കാൻ ആർക്കൊക്കെ ഇഷ്ടമാണ്? എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാം എന്റെ ബുക്കൊക്കെ മാറ്റി വെച്ച് കഥ കേൾക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഒരിടത്ത് ഒരു ചിത്രശലഭം ഉണ്ടായിരുന്നു. ആ ചിത്രശലഭം ഒരു രാത്രി ഇരുട്ടിലൂടെ പതിയെ പതിയെ പറന്നു പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ചുറ്റും ഇരുട്ടാണ്, ചിത്രശലഭത്തിന് ഒന്നും തന്നെ കാണാൻ കഴിയുന്നില്ല. ഭയത്തോടുകൂടി അത് പറക്കുന്നു. പറന്നുകൊണ്ടിരുന്നപ്പോഴാണ് അങ്ങകലെ ഒരു ചെറിയ പ്രകാശം ചിത്രശലഭത്തിന് കാണാം. ആ പ്രകാശം കണ്ട സ്ഥലത്തേക്ക് ചിത്രശലഭം പറന്നു പറന്നു പോയി. അപ്പോ ചിത്രശലഭം അമ്പരന്നു പോയി. കാരണം കണ്ടതോ കുഞ്ഞു ചിറകുകളുള്ള ഒരു കുട്ടി പ്രകാശം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന ഒരു മിന്നാമിനിങ്ങ്. ചിത്രശലഭത്തിന് ആകെ വിഷമമായി. ചിത്രശലഭം മിന്നാമിനിങ്ങിനോട് ചോദിച്ചു, മിന്നാമിനിങ്ങേ മിന്നാമിനിങ്ങേ, നിനക്ക് എവിടുന്നാണ് ഈ പ്രകാശം? മിന്നാമിനിങ്ങ് പറഞ്ഞു, ചിത്രശലഭമേ, എന്നെ സൃഷ്ടിച്ച എന്റെ ദൈവമാണ് ഈ പ്രകാശം എനിക്ക് നൽകിയത്. ഇത് കേട്ടതും ചിത്രശലഭം കരയാൻ തുടങ്ങി. എന്തുകൊണ്ട് ദൈവം എനിക്ക് ഈ പ്രകാശം നൽകിയില്ല? എനിക്ക് ഈ വെളിച്ചം കിട്ടിയിരുന്നെങ്കിൽ ഈ ഇരുട്ടിലൂടെ ഭയപ്പെടാതെ പോകാമായിരുന്നല്ലോ. അപ്പൊ മിന്നാമിനിങ്ങ് പറഞ്ഞു, ചിത്രശലഭമേ, നീ നിന്റെ ചിറകുകളൊന്ന് വിരിച്ചേ. ചിത്രശലഭം ആ മിന്നാമിനിങ്ങിന്റെ വെളിച്ചത്തിൽ തന്റെ ചിറകുകളങ്ങ് വിടർത്തി. അപ്പോഴതാ മിന്നാമിനിങ്ങിന്റെ ആ നുറുങ്ങ് പ്രകാശത്തിൽ ചിത്രശലഭത്തിന്റെ ചിറകുകളെല്ലാം പ്രകാശിച്ചുകൊണ്ടേയിരുന്നു. ചുമപ്പും നീലയും മഞ്ഞയും അങ്ങനെ പലവിധ നിറങ്ങളുള്ള സുന്ദരമായ ചിറകുകൾ. മിന്നാമിനിങ്ങ് പറഞ്ഞു, ചിത്രശലഭമേ, നിന്നെ സൃഷ്ടിച്ച ദൈവം നിനക്ക് മനോഹരമായ ചിറകുകൾ നൽകി. എന്നെ സൃഷ്ടിച്ച ദൈവം എനിക്ക് മനോഹരമായ മറ്റുള്ളവർക്ക് പ്രകാശം പരത്താനായി വെളിച്ചവും നൽകി. എല്ലാ ദിവസവും രാവിലെ നിന്റെ വർണ്ണ ചിറകുകൾ വിടർത്തി നിനക്ക് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാമല്ലോ. അതുപോലെ തന്നെ രാത്രി ഇരുട്ടിൽ എന്റെ പ്രകാശം ഞാൻ മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്നു. ചിത്രശലഭത്തിന് ആകെ സന്തോഷമായി. മിന്നാമിനോട് ടാറ്റ പറഞ്ഞ് ചിത്രശലഭം പറന്നുപോയി. നമുക്ക് ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്? ദൈവം എല്ലാവരെയും സൃഷ്ടിച്ചു. മിന്നാമിനിങ്ങിനെയും ചിത്രശലഭത്തെയും നമ്മുടെ ചുറ്റും കാണുന്ന എല്ലാറ്റിനെയും
എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ചു. നമുക്കെല്ലാവർക്കും ദൈവം പലവിധ കഴിവുകളും ദാനങ്ങളും സമ്മാനങ്ങളും നൽകിയിട്ടുണ്ട്. മിന്നാമിനിങ്ങിന് വെളിച്ചവും ചിത്രശലഭത്തിന് വർണ്ണ ചിറകുകളും നമുക്ക് പലവിധ കഴിവുകളും ദൈവം നൽകിയിട്ടുണ്ട്. അത് ഉപയോഗിച്ച് സങ്കടപ്പെടാതെ വളരുവാനാണ് ദൈവം നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ചത്. ടീച്ചറിന്റെ കഥ എല്ലാവർക്കും ഇഷ്ടമായോ? ഓക്കെ, അപ്പൊ നമുക്കൊരു ആക്ഷൻ സോങ് പഠിച്ചാലോ? ആക്ഷൻ സോങ് ടീച്ചർ ആദ്യം പാടാം, നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. തത്തേ തത്തേ തത്തമ്മേ പുത്തിലിരിക്കും തത്തമ്മേ, എന്നെ ദൈവം സൃഷ്ടിച്ചു നിന്നെ ദൈവം സൃഷ്ടിച്ചു. പാട്ടിൽ എന്തുവാ പറയുന്നത്? പുത്തിലിരിക്കുന്ന ആ പച്ച നിറമുള്ള സുന്ദരിയായ തത്തമ്മയെ സൃഷ്ടിച്ചത് ആരാ? നമ്മുടെ ദൈവം. അതുപോലെ തന്നെ കുഞ്ഞിപ്പൂവേ ചങ്ങാതി കുഞ്ഞിതളുള്ളൊരു ചങ്ങാതി, എന്നെ ദൈവം സൃഷ്ടിച്ചു നിന്നെ ദൈവം സൃഷ്ടിച്ചു. നമ്മൾ അതിരാവിലെ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ കാണുന്ന മനോഹരമായ പൂക്കളില്ലേ, ആ പൂക്കളെ സൃഷ്ടിച്ചത് ആരാ? ഒന്ന് ഉറക്കെ പറഞ്ഞ എല്ലാവരും, ആ പൂക്കളെ സൃഷ്ടിച്ചത് എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച ദൈവമാണ്. മാമ്പഴമുണ്ടോ തൈമാവേ, മാന്തളിരുണ്ടോ തൈമാവേ, എന്നെ ദൈവം സൃഷ്ടിച്ചു നിന്നെ ദൈവം സൃഷ്ടിച്ചു. എത്ര പേർക്ക് ഇതിൽ മാമ്പഴം ഇഷ്ടമുണ്ട്? ടീച്ചറിന് മാമ്പഴം ഇഷ്ടമാ. സ്വാദുള്ള ആ മാമ്പഴം സൃഷ്ടിച്ചത് ആരാ? എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച ദൈവം. എല്ലാവർക്കും ആക്ഷൻ സോങ് ഇഷ്ടമായോ? ഓക്കെ, നമുക്ക് അടുത്ത് പാടാം. മുറ്റത്തെങ്ങും പുഷ്പിക്കും മുൾച്ചെടി എന്റെ കുഞ്ഞു ചെടി, എന്നെ ദൈവം സൃഷ്ടിച്ചു നിന്നെ ദൈവം സൃഷ്ടിച്ചു. ഇതിൽ ആർക്കൊക്കെ മുൾച്ചെടിയെ ഇഷ്ടമാ? മോളൊന്ന് പറഞ്ഞേ, മുൾച്ചെടിന് ഇഷ്ടമാണോ? അതെ, മുൾച്ചെടിന് ഇഷ്ടമല്ല. എന്തുകൊണ്ടാ ഇഷ്ടമല്ലാത്തേ? കാരണം മുൾച്ചെടി കൊണ്ടാണ് നമ്മുടെ കൈയെല്ലാം മുറിയും. പക്ഷെ എന്നാൽ ആ മുൾച്ചെടിയെ പോലെ സൃഷ്ടിച്ചത് ആരാണ്? നമ്മുടെ സർവശക്തനായ ദൈവം. ഇവനെ ദൈവം സൃഷ്ടിച്ചു നിന്നെ ദൈവം സൃഷ്ടിച്ചു, എന്നെ ദൈവം സൃഷ്ടിച്ചു എല്ലാം ദൈവം സൃഷ്ടിച്ചു. അപ്പൊ നിങ്ങളുടെ കൂടുതൽ ഇരിക്കുന്ന മാതാപിതാക്കളെ സൃഷ്ടിച്ചത് ആരാ? എന്നും നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ അപ്പനെയും അമ്മയും സൃഷ്ടിച്ചത് നമ്മുടെ ദൈവമാ. നമ്മുടെ കൂടെ അടുത്തിരിക്കുന്ന നമ്മുടെ കൂട്ടുകാരൻ, സ്കൂളിലൊക്കെ പോകുമ്പോ നിങ്ങളോട് വഴക്കിടുന്ന കൂട്ടുകാരുണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹത്തോട് ചേർത്ത് പിടിക്കുന്ന കൂട്ടുകാരുണ്ടല്ലോ, എല്ലാവരെയും സൃഷ്ടിച്ചത് നമ്മുടെ ദൈവമാ. അപ്പൊ മോനൊന്ന് പറഞ്ഞേ, നമ്മുടെ കൂട്ടുകാരെ സൃഷ്ടിച്ചത് ആരാ? കൂട്ടുകാരെ സൃഷ്ടിച്ചത് നമ്മുടെ ദൈവം. അപ്പൊ നമുക്ക് അടുത്ത് പഠിച്ചാലോ? ഒഴുകും പുഴയിൽ ഇവനുണ്ട്, കടലും പുഴയും വീടാണേ, കരയിൽ വന്നു കഴിഞ്ഞാലോ കഥ കഴിയുന്നൊരു മീനാണേ. ഇപ്പൊ എന്തോ പറഞ്ഞത്? ഒഴുകും പുഴയിൽ ഇവരുണ്ട്, കടലും കരയും വീടാണേ, കഴിയിൽ വന്നു കഴിഞ്ഞാലോ കഥ കഴിയുന്നൊരു മീനാണേ. ഇപ്പൊ എന്തോ പറയുന്നത്? നമ്മുടെ ഒഴുകുന്ന പുഴയും കടലും പുഴയും തോടും എല്ലാം സൃഷ്ടിച്ചത് ആരാണ്? നമ്മുടെ ദൈവം. ഇനി കടലിൽ നീന്തി തുടിക്കുന്ന ഒരു ജീവിയുണ്ട്, ഒന്ന് പറഞ്ഞേ അതിന്റെ ആൻസർ ഒന്ന് പറഞ്ഞേ. നിങ്ങൾ ഓരോന്ന് പറഞ്ഞേ. കടലിൽ പോകുമ്പോ അല്ലെങ്കിൽ പുഴയിൽ പോകുമ്പോൾ അവിടെ നീന്തി തുടിക്കുന്നത് എന്താണ്? അതെ, നല്ല സുന്ദരമായ കുറെ മീനുകൾ. ഇവിടെ ഉള്ള വീടുകളിൽ മീനുള്ള എത്ര പേരുണ്ട്? ഓക്കെ, അപ്പൊ എന്താണ്, കുഞ്ഞി കണ്ണുകളുള്ള നീന്തി തുടിച്ച് നടക്കുന്ന മീനുകളെ സൃഷ്ടിച്ചത് ആരാണ്? നമ്മുടെ സർവശക്തനായ ദൈവം. ഇനി നോക്കിക്കേ, ഇളവെയിലും ചെറുമഴയും രാവും നക്ഷത്രങ്ങളും ഒരു പകലും, പുഴയും തോടും ചെറുമീനും കടലും കരയും കതിരവനും, എല്ലാം ദൈവം സൃഷ്ടിച്ചു. അപ്പൊ എന്താണ് പറയുന്നത്? വെയിലും മഴയും ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളും, എന്ന് രാവിലെ നമുക്ക് പ്രകാശം തരുന്ന സൂര്യനും രാത്രിയിൽ നമുക്ക് പ്രകാശം തരുന്ന ചന്ദ്രനും എല്ലാം സൃഷ്ടിച്ചത് ആരാണ്? എല്ലാരും ഒന്ന് ഉറക്കെ പറഞ്ഞേ. എല്ലാം സൃഷ്ടിച്ചത് നമ്മുടെ ദൈവമാണ്. അപ്പൊ അവസാനത്തെ വരികൾ നമുക്ക് ഒന്നുകൂടി പാടിയാലോ?
ഇളവെയിലും ചെറു ചെറുമഴയും രാവും നക്ഷത്രങ്ങളും ഒരു പകലും പുഴയും തോടും ചെറുമീനും കടലും കരയും കതിരവനും എല്ലാം ദൈവം സൃഷ്ടിച്ചു. കതിരവൻ എന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ സൂര്യൻ, എല്ലാവർക്കും പ്രകാശം തരുന്ന സൂര്യൻ. അപ്പൊ ഇവയെല്ലാം സൃഷ്ടിച്ചത് ആരാണ്? നമ്മുടെ ദൈവം. എല്ലാവർക്കും ഈ പാട്ട് ഇഷ്ടമായോ? നമുക്ക് ഒന്നുകൂടി പാടിയാലോ? ടീച്ചറിന്റെ കൂടുതൽ ആക്ഷൻ സോങ് കാണിച്ച് എല്ലാവരും കളിക്കണം. ഓക്കെ, ബുക്കൊക്കെ മാറ്റി വെച്ച് എല്ലാവരും എണീറ്റ് നിന്നേ. എല്ലാവരും സന്തോഷത്തോടെ തുള്ളിച്ചാടിക്കേ. ഓക്കെ, നമുക്കൊന്ന് എല്ലാവർക്കും ഒന്ന് ചേർന്ന് സന്തോഷത്തോടുകൂടി ഈ പാട്ടൊന്ന് കളിക്കാം. തത്തേ തത്തേ തത്തമ്മേ, പൊത്തിനിരിക്കും തത്തമ്മേ, എന്നെ ദൈവം സൃഷ്ടിച്ചു, നിന്നെ ദൈവം സൃഷ്ടിച്ചു. കുഞ്ഞിപ്പൂവേ ചങ്ങാതി, കുഞ്ഞിതളുള്ളൊരു ചങ്ങാതി, എന്നെ ദൈവം സൃഷ്ടിച്ചു, നിന്നെ ദൈവം സൃഷ്ടിച്ചു. ആരവിടെ കളിക്കാൻ നിൽക്കുന്നേ? കളിക്കാതെ നിൽക്കുന്നവരെല്ലാം ടീച്ചർ വഴക്ക് പറയുവേ. എല്ലാം ചെയ്തേ. മാമ്പഴമുണ്ടോ തൈമാവേ, മാന്തളിരുണ്ടോ തൈമാവേ, എന്നെ ദൈവം സൃഷ്ടിച്ചു, നിന്നെ ദൈവം സൃഷ്ടിച്ചു. മുറ്റത്തെങ്ങും പുഷ്പിക്കും മുൾച്ചെടി എന്റെ കുഞ്ഞു ചെടി, എന്നെ ദൈവം സൃഷ്ടിച്ചു, നിന്നെ ദൈവം സൃഷ്ടിച്ചു. ഇനി ദൈവം സൃഷ്ടിച്ച ആരൊക്കെയാ? ഇവനെ ദൈവം സൃഷ്ടിച്ചു, നിന്നെ ദൈവം സൃഷ്ടിച്ചു, എന്നെ ദൈവം സൃഷ്ടിച്ചു, എല്ലാം ദൈവം സൃഷ്ടിച്ചു. ഒഴുകും പുഴയിൽ ഇവനുണ്ട്, കടലും പുഴയും വീടാണ്, കരയിൽ വന്നു കഴിഞ്ഞാലോ കഥ കഴിയുന്നൊരു മീനാണ്. ഇളവെയിലും ചെറുമഴയും രാവും നക്ഷത്രങ്ങളും ഒരു പകലും പുഴയും തോടും ചെറുമീനും കടലും കരയും കതിരവനും എല്ലാം ദൈവം സൃഷ്ടിച്ചു, എന്നെ ദൈവം സൃഷ്ടിച്ചു, നിന്നെ ദൈവം സൃഷ്ടിച്ചു, എല്ലാം ദൈവം സൃഷ്ടിച്ചു. ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാവരും നന്നായിട്ട് ടീച്ചറിനോടൊപ്പം കളിച്ചു. ഈ പാട്ട് എല്ലാവർക്കും ഇഷ്ടമായോ? ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ചത് എന്താണ്? എന്നെയും നിങ്ങളെയും നമ്മുടെ ചുറ്റിനും കാണുന്ന എല്ലാവരെയും സൃഷ്ടിച്ചത് ആരാണ്? നമ്മുടെ സർവശക്തനായ ദൈവം. അപ്പൊ ടീച്ചർ ആദ്യം പറഞ്ഞ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായല്ലോ. ഈ കഥയും ഈ പാട്ടും ഇന്ന് വൈകിട്ട് പപ്പയും അമ്മയും ഒന്നിച്ചിരിക്കുമ്പോ അവർക്ക് പാടി കേൾപ്പിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പൊ ടീച്ചർ അടുത്തിനി ഒരു വാക്യം നിങ്ങളെ പഠിപ്പിക്കാം. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഒന്ന് ഉറക്കെ പറഞ്ഞു എല്ലാവരും. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഒന്നുകൂടി പറഞ്ഞേ. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഉൽപ്പത്തി 1:1 എന്ന് പറഞ്ഞു എല്ലാവരും. ഉൽപ്പത്തി 1:1 ഇതെല്ലാവരും കാണാതെ പഠിക്കണം. അടുത്ത ക്ലാസ്സിൽ വരുമ്പോ ടീച്ചർ ചോദിക്കും. ഒന്നുകൂടി ഒന്ന് പറഞ്ഞാലോ ഉറക്കെ. എല്ലാവരും എണീറ്റ് നിന്നേ. ഉറക്കെ പറഞ്ഞേ. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഉൽപ്പത്തി 1:1 അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് എന്താണ് മക്കളെ? നമ്മളെ സൃഷ്ടിച്ചത് നമ്മുടെ സർവശക്തനായ ദൈവമാണ്. എന്നെയും നിങ്ങളെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ചുറ്റിനുള്ളവരെ സൃഷ്ടിച്ചത് ആരാ? നമ്മുടെ ദൈവം. കാറ്റും കടലും പുഴയും തോടും മീനും കിളികളെയും എല്ലാം സൃഷ്ടിച്ചത് നമ്മുടെ ദൈവമാണ്. ആ ദൈവത്തെ മഹത്വപ്പെടുത്തി നമുക്ക് ജീവിക്കാം. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ വരുമ്പോ ടീച്ചർ ഇതിന്റെ ചോദ്യം ചോദിക്കും. എല്ലാവരും പഠിച്ചിട്ട് വരണം. അപ്പൊ നമുക്ക് പ്രാർത്ഥനയോടെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് നിർത്താം. അപ്പൊ എല്ലാവരും ബുക്കൊക്കെ ഒന്ന് മാറ്റി വെച്ചേ. ബുക്കൊക്കെ മാറ്റി വെച്ച് നമുക്ക് പ്രാർത്ഥിച്ചാലോ. അതിനു മുൻപ് നിങ്ങളുടെ 1-ാം ക്ലാസ്സില് കളറടിക്കാനായിട്ട് പടങ്ങൾ കൊടുത്തിട്ടുണ്ട്. പുറത്തൊന്നും പോവാതെ ക്രയോൺസ് എടുത്ത് നല്ല സുന്ദരമായിട്ട് അതെല്ലാം കളർ ചെയ്യണം. അടുത്ത ആഴ്ച വരുമ്പോ ടീച്ചർ അതെല്ലാം ചോദിക്കും. അപ്പൊ എല്ലാവരും എണീറ്റ് നിന്നേ. എഴുന്നേറ്റ് നിന്ന് കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന ഈശോയെ ടീച്ചർ പറയുന്ന ഡേറ്റ് പറഞ്ഞു എല്ലാവരും ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന ഈശോയെ ഞങ്ങളെ അനുഗ്രഹിച്ചതിന് അങ്ങേയ്ക്ക് നന്ദി പറയുന്നു അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് അങ്ങേയ്ക്ക് ആയിരം നന്ദികൾ അർപ്പിക്കുന്നു ഈശോയെ അങ്ങ് ഞങ്ങളെ സൃഷ്ടിച്ചതിനാൽ അങ്ങേയ്ക്ക് നന്ദി പറയുന്നു ഞങ്ങൾക്ക് നല്ല മാതാപിതാക്കളെ തന്നതിനാൽ നന്ദി പറയുന്നു ഈശോയെ എന്നും ഞങ്ങളോടൊപ്പം നീ ഉണ്ടാകണമേ എൻ്റെ പ്രാർത്ഥന കൃപയോട് കേട്ട് ഉത്തരമല്ലണമേ ആമേൻ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അപ്പൊ ഒന്ന് സന്തോഷത്തോടെ സ്തുതി പറഞ്ഞ ടീച്ചറിന്റെ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ